Hi friends, I'm Tina. Welcome back to my channel, Tina's Adukala. Inna nammal undakkan povunnathu oru simple and healthy aayittulla oru chapati roll aanu. Adum veettil available aayittulla sadhanangal kondu. Idu enikku paranju thannathu ente oru friend Jasna aanu. Appo thank you Jasna. Chapati roll undakkan aavashyamulla sadhanangal 3 chapati, 1 thakkali, 2 കാരറ്റ് 1 വലിയ ഉള്ളി 1 ടേബിൾസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 മുട്ട 1 ടേബിൾസ്പൂൺ ടൊമാറ്റോ സോസ് 1 ടേബിൾസ്പൂൺ സോയ സോസ് സാൾട്ട് ടു ടേസ്റ്റ് 1 ടീസ്പൂൺ മുളക് പൊടി 1/2 ടീസ്പൂൺ ഗരം മസാല 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇതെല്ലാമാണ് നമുക്ക് ആവശ്യം ഇനി നമുക്ക് ഫില്ലിംഗ്സ് തയ്യാറാക്കാം ഒരു പാൻ ചൂടാക്കി അതിൽ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം എണ്ണ ചൂടായ ശേഷം പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം സവോള ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് കാരറ്റ് ഇടാം ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കാരറ്റ് നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് പല ഗുണങ്ങളും അതിൽ നിന്ന് കിട്ടാവുന്നതാണ് അതിൽ വിറ്റാമിൻ സി കൂടുതലുള്ളതാണ് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഐസിന് പിന്നെ സ്കിന്നിന് പിന്നെ ഹാർട്ടിന് അതുപോലെ തന്നെ ലിവർ ഫങ്ഷൻ ഇംപ്രൂവ്മെൻ്റ് ചെയ്യാനായിട്ട് ടീത്തിന് പിന്നെ ഇതൊരു ആൻറ്റി ക്യാൻസർ കൂടിയാണ് അപ്പോൾ മാക്സിമം നമ്മൾ കാരറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം ഇതെല്ലാം നന്നായി വഴറ്റിയ ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം മഞ്ഞപ്പൊടി ഗരം മസാല 1 ടേബിൾ സ്പൂൺ മുളക് പൊടി മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാട്ടോ പാകത്തിന് ഉപ്പ് തീ സിമ്മാക്കിയ ശേഷം മാത്രം പൊടികൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക ഇനി 1 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം ഇനി 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം ഇനി നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം ഇത് അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കാരറ്റ് കഴിക്കാത്ത കുട്ടികളും തീർച്ചയായിട്ടും ഇത് കഴിക്കും നമ്മുടെ ഫില്ലിംഗ്സ് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് ചപ്പാത്തിയിൽ ഇട്ടിട്ട് റോൾ ചെയ്തെടുക്കാം അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ